എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഔസേപ്പ് പിതാവിൻ്റെ നാമത്തിൽ ഔസേപ്പ് പിതാവിലൂടെ നമ്മുടെ ഇടവേക്കും ഇടവേലെ എല്ലാ കുടുംബങ്ങൾക്കും സംജാതമാകട്ടെ. പിതാവിന്റെ വർഷം നമ്മൾ ആചരിക്കുമ്പോൾ യൗസേപിതാവിൽ വിളങ്ങിയിരുന്ന സദ്ഗുണങ്ങൾ നമ്മളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാനായി നമുക്ക് ശ്രമിക്കാം. ഒന്നാമതായി, യൗസേപിതാവ് വാത്സല്യമുള്ള ഒരു പിതാവായിരുന്നു. ഈശോയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ വാത്സല്യമുള്ള ഒരു പിതാവിനെ ഈശോയ്ക്ക് ആവശ്യമായിരുന്നു. ബൈബിളിൽ നാം കാണുന്നു, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ഭാഗമാണ്. യൗസേപിതാവിൻ്റെ വാത്സല്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്തതായി, യൗസേപിതാവ് കരുണയുള്ള അല്ലെങ്കിൽ ദയയുള്ള ഒരു പിതാവായിരുന്നു. ശരിക്കും ലൂത്തപുത്രൻ്റെ ഭൂമിയിൽ കരുണയുള്ള ഒരു പിതാവിനെ അവതരിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ കരുണയുള്ള, അനിവുള്ള, തൻ്റെ ദൂർത്തപുത്രനായ മകനെ സ്വീകരിക്കുന്ന ഒരു പിതാവ്, ഈ ആശയം നമ്മളുടെ ഔസേപ്പ് പിതാവിൻ്റെ കരുണയുടെ കാര്യത്തിൽ നിന്നാണ് ഉള്ളത്. അതുപോലെ തന്നെ ഔസേപ്പ് പിതാവ് അനുസരണയുള്ള ഒരു പിതാവായിരുന്നു. ദൈവഹിതം അതേപോലെ തന്നെ അനുസരിക്കുന്ന ഒരു പിതാവായിട്ടാണ് ബൈബിൾ ഔസേപ്പ് പിതാവിനെ അവതരിപ്പിച്ചത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ തലമുറ ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള യൗസേപിതാവിന്റെ സദ്ഗുണങ്ങൾ, ഏത് തൊഴിലിനും അതിൻ്റെതായിട്ടുള്ള മാന്യതയുണ്ട്. ഈശോയെ ഒരു തച്ചൻ്റെ മകനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഏത് ജോലിക്കും അതിൻ്റെതായിട്ടുള്ള അന്തസ്സും മാന്യതയുമുണ്ട്. തൊഴിൽ ചെയ്ത് അധ്വാനിച്ച് കുടുംബം പോറ്റണം, ഉപജീവനം തേടണം എന്നുള്ള വലിയൊരു സന്ദേശവും ഈ യൗസേപിതാവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ സാംശീകരിച്ചെടുക്കേണ്ടത്. നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വർഷം തന്നെയാണ്. നമ്മളുടെ ഇടവക 150 വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്രിസ്തു യൗസേപിതാവിൻ്റെ വർഷം നമ്മൾ ആചരിക്കുകയാണ്. ഇത് കൂടാതെ നമ്മളുടെ ദേവാലയം നവീകരിക്കപ്പെട്ട് നമ്മൾക്ക് ആരാധനയ്ക്കായിട്ട് നമുക്ക് ലഭ്യമാവുകയും ചെയ്യുക. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കർമ്മ പരിപാടികളും പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വർഷം കൂടിയാണ്. അതിനുള്ള കൂടിയാലോചനകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളും ആചരണങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ഇടവക സമൂഹം ഈ എല്ലാ പ്രവർത്തനങ്ങളോടും ഉൾച്ചേർന്നുകൊണ്ട് നല്ല ഒരു സമൂഹമായി, ഒരു വിടയനും നാട്ടിൻ പറ്റവുമായി വളരുവാൻ നമുക്ക് സാധിക്കണം. സുവിശേഷം അനുസരിച്ച് ജീവിക്കുന്ന ഒരു നവ സമൂഹമായിട്ട് മാറുവാൻ ഔസേപിതാവിൻ്റെ ഈ വർഷം നമുക്ക് സാധ്യമാകണം. അതിനുള്ള എല്ലാ ആശംസകളും സ്നേഹം നിറഞ്ഞ ഇടവകാംഗങ്ങളെ, പിതൃഹൃദയത്തോടെ അല്ലെങ്കിൽ പാട്രിസ് കോഡ് എന്ന അപ്പസ്തോലിക പ്രബോധനത്തിലൂടെ നമ്മുടെ മാർപ്പാപ്പ 2020 December 8 മുതൽ 2021 ഡിസംബർ വരെയുള്ള ഒരു വർഷ കാലഘട്ടം ക്രിസ്തു ഔസേപിതാവിന് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഇടവകക്കാരായ നമുക്കേവർക്കും ഇതിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം. കുടുംബങ്ങളുടെ മധ്യസ്ഥനായി ഈ നീതിമാനായ യൗസേപിതാവിനെ ആഗോള സഭയുടെ തലവനായും നമുക്ക് മാർഗദർശിയായിട്ടും മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് വളരെയധികം പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കോവിഡ് മഹാമാരി നമ്മുടെ സമസ്ത മേഖലകളിലും പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ യൗസേപിതാവിനെ നമ്മുടെ എല്ലാം സംരക്ഷകനായി മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.